Welcome to Garam Masala, the magic spices of cooking. Mutton parts variety. Innu namukku swadishtamaya mutton parts variety edu thayaraki edukam. Ivide njan mutton de liver, kidney, heart ivayellam aanu idinu vendi upayogichittullathu. ഇതിന് വേണ്ടി 1 കിലോ മട്ടൻ പാർട്സ് എടുക്കണം. ഇതിനെ ചെറുതാക്കി മുറിച്ച് നന്നായി വാഷ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് വരട്ട് തയ്യാറാക്കാം. ഇതിന് വേണ്ടി നമുക്ക് 2 ഏലക്ക, 5 ഗ്രാമ്പു, 1/2 ഇഞ്ച് നീളമുള്ള ഒരു പട്ടയുടെ പീസ്, 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇവയെ ഒരു മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് 15 ചെറിയ ഉള്ളി, 1 മീഡിയം സൈസ് സവാള, 3 പച്ചമുളക്, 2 ഇഞ്ച് നീളമുള്ള 1 ഇഞ്ചിയുടെ പീസ്, 6 മുതൽ 8 എണ്ണം വരെ വെളുത്തുള്ളി ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പ്രഷർ കുക്കർ എടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. പ്രഷർ കുക്കറിന് പകരമായി റെഗുലർ പാനും ഉപയോഗിക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ചേർക്കാം. അടുത്തതായി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളിയും സവാളയും എല്ലാം ഒന്ന് സോഫ്റ്റ് ആയി വരണം, നല്ലൊരു ഫ്ലേവർ വരണം. നമ്മുടെ സവാളയെല്ലാം സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 മീഡിയം സൈസ് തക്കാളിയാണ് ഇത്. നമുക്കിതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് പ്രഷർ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി. ഇതിനെ കൂടെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളിയുടെ റോസ് സ്മെൽ ഒന്ന് പോകണം. അടുത്തതായി നമുക്ക് മട്ടൺ പാർട്സ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറുതാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള മട്ടൺ പാർട്സ് ആണിത്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സ്പൈസസ് ക്രഷ് ചെയ്യുവാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള മിക്സിയുടെ ജാറിൽ ഒരുപാട് മസാലയുണ്ട്. നമുക്ക് ഇതിലോട്ട് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ചുഴറ്റിയെടുക്കാം. ഇതിനെ കൂടെ നമുക്ക് കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. 3-4 വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പ്രഷർ പോയതിനു ശേഷം നമുക്ക് കുക്കർ തുറക്കാം. നമ്മുടെ മട്ടൺ പാർട്സ് എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയോട് കൂടിയുള്ള കറിയാണ് വേണ്ടതെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് ഉപയോഗിക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതിനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാം. ഞാൻ ഈ മട്ടൺ പാർട്സിനെ വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി അടി കട്ടിയുള്ള ഒരു പാനിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കണം. ഇതിലോട്ട് നമ്മുടെ മട്ടൺ പാർട്സ് ചേർത്ത് കൊടുക്കാം. ഗ്രേവിയോട് കൂടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇതിലെ ഗ്രേവിയെ നമുക്ക് വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റി വരുമ്പോൾ ഫ്ലെയിം കുറച്ചു വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മുടെ മട്ടൺ പാർട്സിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. 1/2 ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മട്ടൺ പാർട്സ് വരട്ടിയത് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ അടച്ചു വെക്കാം. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ചപ്പാത്തി, റൈസ്, അപ്പം ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. താങ്ക് യു.